ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫിഷ് കട്ട്ലറ്റ് ആണ്. നമ്മുടെ ചിക്കൻ കട്ട്ലറ്റും മീറ്റ് കട്ട്ലറ്റും ഒക്കെ പോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു കട്ട്ലറ്റാണിത്. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കൂടി ഈ ഫിഷ് കട്ട്ലറ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികൾക്ക് വേണ്ടി നമ്മുടെ ഫേസ്ബുക്ക് പേജും കൂടി ഒന്ന് മറക്കാതെ ഫോളോ ചെയ്യണേ. അപ്പം നമുക്ക് ഒട്ടും വൈകാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. ഫിഷ് കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ തള എന്ന് പറഞ്ഞിരിക്കുന്ന മീനാണ് എടുത്തിരിക്കുന്നത്. 7 കഷ്ണം മീൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഫിഷ് കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ ഈ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള മസാലകൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ഉപ്പ് 1/2 ടീസ്പൂൺ, കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ, ഗരം മസാല 1/2 ടീസ്പൂൺ. ഇതെല്ലാം കൂടി ഈ മീനിൻ്റെ കഷ്ണങ്ങളിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ നേരം ഇത് നമുക്ക് മാറ്റി വെക്കാം. ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ചൂടായ ഒരു പാനിലേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് മീൻ വറുത്തെടുക്കുന്നത്. ചൂടായ എണ്ണയിലേക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. മീൻ വളരെ ക്രിസ്പി ആയിട്ടൊന്നും ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. 2 സൈഡും നമുക്കൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. ഒരു സൈഡ് ആവശ്യത്തിന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. 2 സൈഡും ആവശ്യത്തിന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് മീൻ എണ്ണയിൽ നിന്നും മാറ്റാം. മീൻ വറുത്തതിൻ്റെ ചൂടാറി കഴിയുമ്പം നമുക്ക് മിക്സിയിലിട്ട് അതൊന്ന് പൊടിച്ചെടുത്ത് വെക്കാം. ഇനി നമുക്ക് ഫിഷ് കട്ട്ലറ്റിന് വേണ്ടിയിട്ടുള്ള മിക്സ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ചൂടായൊരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ മീൻ വറുത്തതിന് മിച്ചം കിട്ടിയ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ചൂടായ എണ്ണയിലേക്ക് ചെറുതായി അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി ഇവ ഓരോ ടീസ്പൂൺ വീതം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ 2 മീഡിയം സൈസിലുള്ള സവാള ചെറുതായി അരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. പോരെങ്കിലും നമുക്ക് നോക്കിയിട്ട് പിന്നീട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. സവാള ഒന്ന് വാടിക്കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഗരം മസാല 1 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് 2 വലിയ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയപ്പം ഉപ്പ് ചേർത്തില്ലായിരുന്നു. അതുകൊണ്ട് ഉരുളക്കിഴങ്ങിന് ആവശ്യമായ ഉപ്പ് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പൊടിച്ചു വച്ചിരിക്കുന്ന മീനും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളുടെ ഫിഷ് കട്ട്ലറ്റിനുള്ള മിക്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് കട്ട്ലറ്റ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 7 സ്ലൈസ് ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. കട്ട്ലറ്റ് മുക്കിയെടുക്കുന്നതിന് 2 മുട്ടയും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് അടിച്ചെടുക്കാം. ഇനി നമുക്ക് കട്ട്ലറ്റ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് കട്ട്ലറ്റ് മിക്സിൻ്റെ ഒരു ചെറിയ ഉരുള എടുക്കുക. ഇതിന് നമ്മുടെ കൈവെള്ളയിലേക്ക് വെച്ച ശേഷം ഷേപ്പാക്കി എടുക്കാം. ഞാനിവിടെ റൗണ്ട് ഷേപ്പിലാണ് കട്ട്ലറ്റ് തയ്യാറാക്കുന്നത്. ഇപ്പം നമ്മുടെ കട്ട്ലറ്റിൻ്റെ ഷേപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് മുട്ടയുടെ മിക്സിൽ നമുക്ക് മുക്കിയെടുക്കാം. ഇനി നമുക്കിത് ബ്രെഡ് ക്രംസിലിട്ട് കവർ ചെയ്തെടുക്കാം. ഇത് നമുക്ക് കയ്യിൽ വെച്ചൊന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ പൊങ്ങി നിൽക്കുന്ന ബ്രെഡ് ക്രംസ് ഒക്കെ താന്നു പോവും. അപ്പോൾ നമ്മൾ എണ്ണയിലിട്ട് കട്ട്ലറ്റ് വറുത്തെടുക്കുമ്പം ആ ബ്രെഡ് ക്രംസ് ഒന്നും അതിലേക്ക് പൊഴിഞ്ഞ് വീണ് അത് കരിഞ്ഞു പോകത്തില്ല. നമ്മുടെ ഒരു കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കി കട്ട്ലറ്റ് നമുക്ക് റെഡിയാക്കി എടുക്കാം. ചൂടായ ഒരു പാത്രത്തിലേക്ക് കട്ട്ലറ്റ് തയ്യാറാക്കാൻ ആവശ്യമായ അത്രയും എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് കട്ട്ലറ്റ് തയ്യാറാക്കുന്നത്. ഇനി എണ്ണയിലേക്ക് കട്ട്ലറ്റ് ഓരോന്നായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം.
മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ കട്ട്ലറ്റ് തയ്യാറാക്കാൻ. കൂടിയ തീയിലിട്ട് നമ്മൾ കട്ട്ലറ്റ് തയ്യാറാക്കുകയാണെങ്കിൽ ആ ബ്രെഡ് ക്രംസ് എല്ലാം കരിഞ്ഞു പോകും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു സൈഡ് ആവശ്യത്തിന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും റെഡി ആയി കഴിയുമ്പോൾ നമുക്ക് കട്ട്ലറ്റ് എണ്ണയിൽ നിന്നും മാറ്റാവുന്നതാണ്. നമ്മുടെ ഫിഷ് കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ സാധിക്കും. ഒരുപാട് മസാലകളുടെ ഒന്നും ആവശ്യമില്ല. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കട്ട്ലറ്റാണിത്. നിങ്ങളെല്ലാവരും ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.